കുട്ടി എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ സൈഡിൽ ഒരു കവറൊക്കെ ഇരിക്കുന്നുണ്ട്. കവർ ഇരിക്കുന്നുണ്ടപ്പോ നിങ്ങൾക്ക് ഇതെന്താ സംഭവം തോന്നും. അപ്പൊ ഞാൻ ഇന്നൊരു അൺബോക്സിംഗ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത് 2-3 ദിവസമായിട്ട് ഈ കവർ വന്നതാണ്. ഇത് സാനിറ്റൈസ് ചെയ്യാനൊക്കെ വെച്ചേക്കുമായിരുന്നു. അപ്പൊ ഇന്ന് അതിന്റെ അൺബോക്സിങ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതൊരു കോഴ്സ് കിറ്റ് ആട്ടോ. ഇതിന് അത്യാവശ്യം കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഒരു മാസ്ക് ആട്ടോ. ഇത് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. ഇത് 5 മാസ്ക് ഉണ്ട്. വെള്ളയാട്ടെ. N95 വെള്ള 5 മാസ്ക് ആട്ടോ. സാധനം എടുക്കാം. ഇതൊരു സാനിറ്റൈസർ ആട്ടോ. ഈ സാനിറ്റൈസറിന്റെ കൂടെ തന്നെ അത് നെക്കി നമുക്ക് കിട്ടാൻ പാകത്തിനൊരു പൈപ്പ് കണക്കൊരു ഇതുണ്ട്. ഇനി നമുക്ക് ഇത് ഇവിടെ വെക്കാം. അല്ല, ഒരു മിനിറ്റ്, ഇത് എന്തോരം കൂടെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് 500 മില്ലിയുടെ ആട്ടോ. ഇനി നമുക്ക് ഒരു ബോക്സ് ആട്ടോ കിട്ടിയത്. ഇത് കണ്ടിട്ട് ഈ ആവിയൊക്കെ പിടിക്കുന്ന ബോക്സ് ആണെന്ന് തോന്നുന്നു. ഇത് സെല്ലോ ടേപ്പ് ഒക്കെ വെച്ച് ഒട്ടിച്ചേക്കുവാണ്. ഇനി നമുക്ക് അത് കത്രിക വെച്ച് നമുക്ക് മുറിച്ചെടുക്കാം. നമ്മള് സെല്ലോ ടേപ്പ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ആദ്യം തന്നെ എന്തോ പൾസ് ഓക്സിമീറ്ററോ അതെന്താ നോക്കാം. ഇത് ഓക്സിജൻ നോക്കണ സാധനം കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ചാ ഇവിടെ ഒരു ബാറ്ററി ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് എവിടെയാന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിഞ്ഞുവിടാം. പിന്നെ നമ്മളുടെ കൈ ഇവിടെയാണ് വെക്കണേ. കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെയാണ് വെക്കണേ. ഇവിടെ നമുക്ക് പൊക്കാനും താത്താനുള്ള ഇതാട്ടോ. നമുക്കപ്പോ കൈ വെച്ചു. ഇവിടെ ഒരു നെക്കാൻ പാകത്തിനൊരു ബട്ടൺ ഉണ്ട്. ഇനി നമുക്ക് ബാലൻസ് ഇതിന്റെ നോക്കാം എങ്ങനെയാ സംഭവങ്ങളിലൊക്കെ. തൽക്കാലം ഇത് ഇവിടെ വെക്കാം. ഇതിന്റെ പേര് പൾസ് ഓക്സിമീറ്റർ എന്നാണ്. പൾസ് ഓക്സിമീറ്റർ എന്നാട്ടോ കൊടുത്തേക്കണേ. കൂടൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ഈ പനി നോക്കണ ഒരു മെഷീൻ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പേര് ഞാൻ വെക്കുന്ന മറന്നുപോയി. ഇതിന്റെ പേര് തെർമോമീറ്റർ എന്നാട്ടോ. പനിയൊക്കെ നോക്കണേ. നമുക്ക് തുറന്നു നോക്കാം. ഇപ്പൊ തന്നെ ഒരു ചില്ല കണക്ക് എന്തോ ഒരു സാധനത്തിൽ കുതിനല്ല അടച്ചാട്ടം കിട്ടിയത്. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ നെക്കിട്ട് ഇങ്ങനെ ഇത് ഒരു സൗണ്ട് വെക്കും. അത് നമ്മൾ എടുത്തു നോക്കുമ്പോ നമ്മുടെ കറക്റ്റ് ടെമ്പറേച്ചർ അറിയാൻ പറ്റും. ഇപ്പൊ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മള് ഈ പെട്ടിയുടെ ഉള്ളിൽ തന്നെ ആക്കി വെക്കുക കേട്ടോ. അയ്യോ, നമ്മളിത് ഓഫാക്കാൻ മറന്നുപോയി. ഇനിയുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഓ, ഇത് ആവി അടിക്കുന്ന സാധനം കേട്ടോ.
ഇത് പ്ലഗ് കുത്തുക. എന്നിട്ട് ഇത് ഒരു മിനിറ്റ് ഇതിനകത്ത് നമുക്ക് നോക്കാം. ഇതിനകത്ത് അങ്ങനെ എങ്ങനെയാ ഉപയോഗിക്കേണ്ടതെന്നൊന്നും എഴുതിയിട്ടില്ല. നമുക്ക് എന്തായാലും ഫോട്ടോയിലൊക്കെ കണ്ടു വെച്ച് നോക്കുമ്പോ ഇതിനകത്ത് പിന്നെ സ്ട്രീം ഇൻഹേലറിനെ കണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആദ്യത്തെ യൂസ് മിക്കവാറും ഇതായിരിക്കും. ഇതിങ്ങനെ ആവി നിങ്ങളെ ഞാൻ തുറന്നു കാണിച്ചില്ല ഇരുന്നല്ലേ. അപ്പൊ ഇതാട്ടോ ഇങ്ങനെ ഉള്ളില് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതിങ്ങനെ അടച്ചു വെക്കുക. പിന്നെ ഇത് ഇലക്ട്രിക്കലിലാട്ടോ യൂസ് ചെയ്യണേ. അപ്പൊ ഇതിങ്ങനെ കുത്തുക. എന്നിട്ട് സ്വിച്ച് ഓൺ ആക്കാം. അപ്പൊ ആവിയൊക്കെ വരും. ഇത് ഒരു സൈഡിലേക്ക് മാത്രം ആവി വരാൻ വേണ്ടിയാണ്. പിന്നെ ഇത് ഇവിടെ ഒരു തുളയുണ്ട്. ആ തുള ഇങ്ങനെ കയറ്റി വെക്കുക. ഇതാണ് ഈ മുഖം ഫുള്ളും അങ്ങനെ വരാൻ വേണ്ടിയാണ് ഇത്. ഇവിടെ വരാൻ പാകത്തിനൊരു കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഒരു 2 ബാറ്ററി ഉണ്ട്. എനിക്ക് ഇതിൻ്റെ അകത്ത് ഇടാൻ തന്നെയാണ് ഇത്. അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് ഒരു കൊറോണ കിറ്റിലുള്ള ഇതിലെല്ലാം തന്നെ ഭയങ്കര ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ കൂടി ഇതിന്റെ ഒരു മിസ്റ്റേക്ക് ആണെന്ന് എനിക്ക് തോന്നിയത്, ഇത് എങ്ങനെയാ യൂസ് ചെയ്യേണ്ടതെന്നൊന്നും എഴുതിയിട്ടില്ല. കാണുമ്പോ തന്നെ മനസ്സിലാവും യൂസ് ചെയ്യേണ്ടതെന്ന് എഴുതിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് കുറെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിത്ര പറയാനുള്ളൂ. ഈ നമ്മുടെ ഈ കോൾസ് ഒക്കെ പോയി അതാണെങ്കിൽ ചെളിയൊക്കെ പോയി നല്ല വൃത്തിയാവുന്നാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. അതാണെങ്കിൽ നന്നായിട്ട് കുളിക്കുന്നവർക്ക് പോലെ ആണ് ഇത് ഉദ്ദേശിക്കണേ. പിന്നെ ഈ പെഡിക്യൂറൊക്കെ ചെയ്യണതിന് മുമ്പ് ആദ്യം ഈ സോഫ്റ്റ് ആവാൻ വേണ്ടി, മുഖം സോഫ്റ്റ് ആവാൻ വേണ്ടി ഈ ആവി പിടിക്കണ അത് യൂസ് ചെയ്യേണ്ടെന്നാണ്. പിന്നെ ഫോർ മെൻ ആണുങ്ങൾക്ക് വേണ്ടി ഇത് ഈ താടിയില്ലേ അതൊക്കെ സ്മൂത്തൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ ആവി പിടിക്കണെന്ന് ഇതിനകത്ത് പറയണു. ഇതിനകത്ത് താടി സ്മൂത്ത് ആണെന്നൊക്കെ പറയണേ. നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാനും പറ്റില്ലല്ലോ, ഇവിടെ എവിടെ താടിയൊക്കെ ഉള്ളത്. അപ്പൊ അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ എന്റെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.